പുതുപ്പള്ളിയിൽ ചരിത്ര വിജയം നേടിയിരിക്കുകയാണ്. പുതുപ്പള്ളി മണ്ഡലത്തിലെ തന്നെ റെക്കോർഡ് ഭൂരിപക്ഷം നേടിയിരിക്കുകയാണ് ചാണ്ടി ഉമ്മൻ. ആ വിജയ ആഹ്ലാദാരവത്തിലാണ് യു ഡി എഫ് ക്യാമ്പ്. ഒന്നടങ്കം അതിന്റെ പ്രതികരണങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ നമുക്ക് കണക്കുകളിലേക്ക് ഒന്ന് വളരെ പെട്ടെന്ന് കണക്കുകളൊന്ന് പറഞ്ഞു പോയാൽ, പുതുപ്പള്ളിയിൽ ഇത്തവണ 128,624 വോട്ടുകളാണ് പോൾ ചെയ്യപ്പെട്ടത്. അതിൽ 80,144 വോട്ടുകൾ ചാണ്ടി ഉമ്മന്, അതായത് 37,719 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ചാണ്ടി ഉമ്മന് ജയം. പക്ഷേ അപ്പോഴും പി ജയരാജന്റെ ആ റെക്കോർഡ് മറികടക്കാൻ അതായത് ഉപതെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടിയ റെക്കോർഡ് മറികടക്കാൻ കഴിഞ്ഞിട്ടില്ല. തുടക്കത്തിൽ ഒരു ട്രെൻഡ് കണ്ടപ്പോൾ അതിനോട് അടുത്തേക്ക് എത്തുമെന്ന് വിചാരിച്ചിരുന്നു. ഇനി ഒരു പക്ഷേ നമ്മൾ ഏറ്റവും കൂടുതൽ ഉമ്മൻചാണ്ടിയുടെ കൂടെ കേട്ടിട്ടുള്ള പേര് രമേശ് ചെന്നിത്തലയാണ്. കെ പി സി സി അധ്യക്ഷൻ, മുഖ്യമന്ത്രി, അങ്ങനെ എപ്പോഴും അവർ ഒരുമിച്ചായിരുന്നു. ഈ ഈ പല തരത്തിലുള്ള അതൃപ്തിയും ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം, തീയതി വന്നതിന് ശേഷമൊക്കെ രമേശ് ചെന്നിത്തലയ്ക്ക് ഉണ്ടായിരുന്നു. അതെല്ലാം തെരഞ്ഞെടുപ്പിന്റെ വിധി വന്നതിന് ശേഷം പ്രതികരിക്കുമെന്നാണ് അന്ന് പറഞ്ഞത്. എന്തായാലും ആദ്യ ദിവസം മുതൽ പുതുപ്പള്ളിയിൽ ഉണ്ടായിരുന്നു, ഗ്രൗണ്ട് വർക്കിൽ ഉണ്ടായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് ഒരു പദവിയും വേണ്ട, പദവി ഇല്ലാതെ തന്നെ ഞാൻ പാർട്ടി പ്രവർത്തകനായി പ്രവർത്തിക്കുമെന്നായിരുന്നു പറഞ്ഞത്. ഈ തുടർ ഭരണത്തിന്റെ അഹങ്കാരത്തിനെതിരായ വിധി എഴുത്തെന്നാണ് രമേശ് ചെന്നിത്തല ഈ ജയത്തെ വിശേഷിപ്പിച്ചത്. ഇടതുപക്ഷ ജനാധിപത്യം നമ്മുടെ സർക്കാരിന്റെ ആണിക്കല്ല് ഭൂരിപക്ഷമായിരിക്കും. ഞാൻ നേരത്തെ തന്നെ പുതുപ്പള്ളിയിലെ ജനങ്ങൾ കേരള ജനതയുടെ വികാരം ഈ ജനവിരുദ്ധ സംവിധാനത്തിലായിട്ട് അതിശക്തമായ രമേശ് ചെന്നിത്തലയുടെ പ്രതികരണമാണ് കേട്ടത്. അത് സർക്കാരിനെതിരായ പിണറായി സർക്കാരിനെതിരായ വിലയിരുത്തലാണ്. കോൺഗ്രസ് ആ രീതിയിൽ തന്നെ കോൺഗ്രസ് ഈ വിജയത്തെ മാറ്റി എഴുതാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം ആദ്യം സഹതാപ തരംഗം അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ പേരിലാണ് വോട്ട് ചോദിച്ചതെങ്കിലും ജയം വന്നതിന് ശേഷം, ജയം ഉറപ്പിച്ചതിന് ശേഷം അത് സർക്കാരിനെതിരായ ഒരു ഭരണവിരുദ്ധ തരംഗം ഇവിടെ സംസ്ഥാനത്തുണ്ട്. അതാണ് ഇത്രയും ഈ ഒരു ഭൂരിപക്ഷം ഈ വോട്ടുകൾ കാണിക്കുന്നത്, അതാണെന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. ഉമ്മൻചാണ്ടി സമം വികസനം എന്ന ലൈൻ ആദ്യമേ തന്നെ കെ പി സി സി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവൊക്കെ പിടിച്ചിരുന്നു. പക്ഷെ അത് കുറച്ചുകൂടി ആവർത്തിക്കുന്നത് ഇപ്പോഴാണ്. എന്തായാലും ചാണ്ടി ഉമ്മന് ആശംസകൾ നേരുന്നുണ്ട് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. My greetings and congratulations to the candidate who has won. All my best wishes. I hope he will he has a glorious legacy and I'm sure he will live up to that. ഗവർണർ പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ വസ്തുതയാണ്, ഗ്ലോറിയസ് ലെഗസിയാണ്. ചില്ലറ കാര്യമല്ല ചാണ്ടി ഉമ്മനെ സംബന്ധിച്ച്. കാരണം 53 വർഷം പുതുപ്പള്ളിയുടെ മനസ്സിൽ, പുതുപ്പള്ളിയുടെ ഓരോ വീട്ടിലും അദ്ദേഹം ഉണ്ടായിരുന്നു, ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നു. അതിനൊരു പകരക്കാരനായി മാറുക, ഒരു മറ്റൊരു ഉമ്മൻചാണ്ടിയായി മാറുക, ഉമ്മൻചാണ്ടി 2.0 ആവുക, അതത്ര എളുപ്പമല്ല. എന്തായാലും ചാണ്ടി ഉമ്മനെ സംബന്ധിച്ച് അത് ഏറെ ശ്രമകരമായ, ഏറെ പ്രയാസമേറിയ ഒരു കാര്യമായിരിക്കും. ഇപ്പോൾ ഒരു ഈസി വാക്ക് ഓവർ ലഭിച്ചെങ്കിലും ഇനി ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പുതുപ്പള്ളിയിൽ ചാണ്ടി ഉമ്മൻ മത്സരിക്കുമ്പോൾ കാര്യങ്ങൾ ഇങ്ങനെയായിരിക്കില്ല. അതൊരു ജോഡോ യാത്ര ചാണ്ടി ഉമ്മൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ചാണ്ടി ഉമ്മനെ സംബന്ധിച്ചിടത്തോളം ഇനി അതിവേഗം ബഹുദൂരം ഒരുപാട് കാര്യങ്ങളിൽ മുന്നോട്ട് പോകാനുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഒരു നിലവിലത്തെ സാഹചര്യത്തിൽ ഉമ്മൻചാണ്ടിയോടുള്ള സ്നേഹവും സഹതാപതരകവും സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരവും ഒക്കെ വോട്ടായി മാറി. അത് ഈ ഭൂരിപക്ഷത്തിലേക്ക് ചാണ്ടി ഉമ്മനെ എത്തിച്ചിട്ടുണ്ട്. ഇനി പ്രവർത്തിച്ച് കാണിക്കണം, പ്രവർത്തിച്ച് പണിയെടുത്ത് കാണിക്കേണ്ട മാത്രമാണ് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഇന്ന് ഈ റിസൾട്ട് വന്ന സമയത്ത് ഈ ഒരു ബിരിയാണി ചെമ്പായിട്ടൊക്കെ യു ഡി എഫ് പ്രവർത്തകരുടെ ആവശ്യം കണ്ടിരുന്നു. അതുപോലെ തന്നെ ഈ സോളാർ കേസുമായി കൈതോലപ്പായ ഉണ്ടായിരുന്നു, ബിരിയാണി ചെമ്പ് ഉണ്ടായിരുന്നു. അങ്ങനെ എന്താണ് വൈറലാകുമെന്ന് പ്രവർത്തകർക്ക് അറിയാമായിരുന്നു, അത് തന്നെയാണ് അവർ ആഘോഷമാക്കിയത്. എന്നാൽ ഈ സോളാർ കേസുമായി ബന്ധപ്പെട്ടൊക്കെ ഉമ്മൻചാണ്ടിയോട് ചെയ്ത കടുത്ത നെറുകേടുകൾക്ക് കേരളം നൽകിയ മധുര പ്രതികാരമാണ് പുതുപ്പള്ളിയിലെ ചാണ്ടി ഉമ്മന്റെ വിജയമെന്ന് പറയുകയാണ് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി എം എസ് സലാം. ഈ ഭരണത്തിനെതിരെയുള്ള ജനങ്ങളുടെ വികാര പ്രകടനം തന്നെയാണ് ഈ റിസൾട്ട്. നമുക്കറിയാം, ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടിയെ എത്രമാത്രം ഉപദ്രവിച്ചു, മരിച്ചു പോയിട്ട് പോലും അദ്ദേഹത്തിനെ ഉപദ്രവിക്കൽ തുടർന്നു, നമ്മൾ കണ്ടതാണ്. അതിനൊക്കെ പുതുപ്പള്ളിക്കാർ ഒരു അവസരം കാത്തു നിൽക്കുകയായിരുന്നു, അത് ചെയ്തു. അതോടൊപ്പം രൂക്ഷമായ വിലക്കയറ്റമടക്കം കേരള ജനത അനുഭവിച്ച പ്രയാസങ്ങൾക്ക് ശക്തമായൊരു പ്രതികാരം. ഈ ഗവൺമെൻറ്റിനെതിരെ പടവെട്ടാനുള്ള ആയുധമാണ് ബാലറ്റ്. ആ ബാലറ്റ് ഉപയോഗിക്കുകയാണ് പുതുപ്പള്ളിയിലെ ജനത കേരളത്തിന് വേണ്ടി ചെയ്തത്.
സർക്കാരിനെതിരായ വിലയിരുത്തലാണ് ഈ വിജയം എന്ന് കൂടി പറഞ്ഞു വെക്കുകയാണ് മുസ്ലിം ലീഗ്. ഉമ്മൻചാണ്ടിയോട് ചോദിച്ച അല്ല ഉമ്മൻചാണ്ടിയോട് ചെയ്ത നെറികേടിന് മറുപടി നൽകി പുതുപ്പള്ളി. അങ്ങനെയാണ് പി എം എ സലാമിൻ്റെ ഒക്കെ പ്രതികരണം ആ രീതിയിലേക്ക് കൂടി കൊണ്ടുവരികയാണ്. എന്തായാലും അങ്ങനെ വീറും വാശിയും നിറഞ്ഞ പോരാട്ടത്തിനൊടുവിൽ പ്രചാരണത്തിനൊടുവിൽ വോട്ടെടുപ്പ് കഴിഞ്ഞ് വോട്ടെണ്ണ വരുന്ന സമയത്ത് ചേരുമ്പോൾ സത്യപ്രതിജ്ഞ അതിനായി കാത്തിരിക്കാം അല്ലേ.